എനിക്കും വയ്യ, പുന്നൂസിനും വയ്യ. ഹലോ, വെൽക്കം ടു യൂട്യൂബ് ചാനൽ D-SAB വ്ളോഗ്സ്. എനിക്ക് ഇന്ന് വയ്യ ഗൈസ്, എനിക്കും വയ്യ ഗൈസ്. എന്റെ സൗണ്ട് ഒക്കെ പോയി, ആകെ വയ്യാണ്ടിരിക്കുക. സംസാരിച്ചോണ്ട് എന്റെ സൗണ്ട് പോയി, കണ്ടോ? സൗണ്ട് പതറച്ചുണ്ട്. ഞാൻ പൊന്നൂസിനോട് ചുക്കാപ്പി ഉണ്ടാക്കാൻ പറയുന്നേക്കാണ്. രാവിലെ 8 മണി. ഇന്ന് നമ്മുടെ പെരുന്നാളിന്റെ ദിവസമാണ്. കുറേ പരിപാടികളുണ്ട്. രാവിലെ തന്നെ എണീറ്റിട്ട് ഞാൻ ഈ 5 തേങ്ങ ഇപ്പൊ തന്നെ പൊളിച്ചു. ഇനി അത് ചരണ്ടി മീൻ വെക്കാം. അപ്പൊ കമോൺ, അവിടെ പെരുന്നാൾ പരിപാടിക്ക് പോവാം. മീൻ വെക്കാൻ മാത്രല്ല, അപ്പം ഉണ്ടാക്കണം എന്ന് പറഞ്ഞാൽ അതിനായിരിക്കും. ഞാൻ ആദ്യം പൊന്നൂസിനോട് ഇച്ചിരി ചുക്കാപ്പി ഉണ്ടാക്കും. അതിന് കുറച്ചല്ലേ ഇട്ടേക്കണേ? ഓക്കെ, വളരെ കുറച്ച് വരുന്നത്, കുറച്ച് ഇടണം. ഞാൻ തേങ്ങയൊക്കെ വെട്ടി പൊളിച്ചു. ഇതിന്റെ പേര് എന്തിട്ടെന്നറിയോ? ഇതിനെന്തെന്നറിയോ? ഇതിനെന്താ പറയാ? പൊങ്ങുന്നല്ലോ, ഇത് തേങ്ങയല്ലേ? ഇത് അരച്ച് ഇട്ടൂടെ മീനില്? അരച്ചോ? അതായത് അത് മുറിച്ച് ആക്കിട്ട് മിക്സിയിലിട്ട് അടിച്ച പോലെ. ഇതേ പൊന്നൂസ് ഉണ്ടാക്കി വന്ന ചുക്കാപ്പി. അന്നേരം കുറച്ചൊന്നല്ല പറഞ്ഞ. ഗോയ്സ്, ഇവിടെ ഒരാളിരിക്കുന്നതുണ്ടോ? താഴത്തിരിക്കാം. ഞാൻ മുറിച്ചു തരാടാ. നീ എന്തിനാ താഴത്ത് ചെയ്യണം? ഇവിടെ സ്ഥലം ഉണ്ടല്ലോ, അവിടെ ഇവിടെയൊക്കെ. അപ്പൊ അങ്ങനെ നീങ്ങുന്നതിന് ഇഷ്ടംപോലെ സ്ഥലം ഉണ്ടല്ലോ മോനെ. ഇവിടെ സൈഡിലേക്ക് വെച്ച് കഴിഞ്ഞാ ഞാൻ നോക്കി തരാം. സവോള നോക്കി തരാം. ഫസ്റ്റ് നിറഞ്ഞ കുഴിക്ക് ഒഴിക്കേ, അപ്പൊ അതിന്ന് അങ്ങോട്ട് ചാടിക്കോളൂ. ഇതെന്താ പൊന്നൂസ് നീ എന്നെ വിളിക്കാഞ്ഞേ? എന്റെ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഞാൻ ഈ പണി ഉണ്ണിപ്പുണ്ടാക്കണതാ. അപ്രിഷിയേറ്റ് ചെയ്യൂ. എന്തിന് ഇങ്ങനെയാണ് പഠിക്കുക. എന്നൊമ്മ ഉണ്ടാവില്ലല്ലോ. പഠിക്കണം, ചെയ്ത് പഠിക്കണം. എല്ലാവർക്കും അറിയില്ല ഇതുണ്ടാക്കാൻ. ഇപ്പൊ ഇന്നലെ മറ്റേ എന്നിട്ടടി പരിപാടിക്ക് പോയപ്പോ വലിയ മാലയൊക്കെ എടുത്തിട്ടുണ്ട്. എനിക്കിഷ്ടല്ല പൊന്നിസ് മാല ഇടുന്നത്. പരിപാടിക്ക് പോയപ്പോഴല്ലേ ഈ മാല ഇട്ടേ? പറഞ്ഞോളൂ, ഈ മാല എന്തിന്റെ നീ എടുത്തിട്ടേ? ഈ സാധനത്തിന്റെ പേര് നിങ്ങളുടെ കുഴിയപ്പം എന്നല്ലേ പറയാ? ശരിക്കും പക്ഷെ അത് ഉണ്ണിയപ്പാണ് അല്ല വിജയ? മറ്റേ സാധനം അക്കുസേട്ടന് കൊടുക്കണ സാധനം ഉണ്ട്, അറിയോ? അത് ഉണ്ണിയപ്പാ. 2 ചിക്കൻ. 24 സവോള മുറുക്ക്. എന്നിട്ട് 24 സവോള. അപ്പൊ ഇന്നലെ കടയിൽ നിന്ന് സവോള എടുത്തില്ലേ? ഇത് നമ്മളെ തൃശ്ശൂരിൽ നിന്ന് മേടിച്ച മീൻ വെള്ളത്തിലിട്ടു. കഴിച്ചു. മീൻ കറി എവിടെയാണ്? ഇത് നമ്മൾ മേടിച്ച നെഞ്ചടി. ഇതും കപ്പയും കൂടി പൊന്നിച്ച് വെക്കും. മറ്റേ ഇങ്ങനെ ടൈപ്പ് വെച്ചോളട്ടാ. ഇത് കരിഞ്ഞാണ്. ഒക്കെ ഇങ്ങനെ ഒറ്റ കുത്തലൊക്കെ കുത്തും. ഒരു മിനിറ്റ്, നീ ഇതിലേക്ക് കിട്ടോ? ഞാൻ അങ്ങനെ പിടിക്കാം. നമ്മുടെ സബോളയൊക്കെ മുറുക്കി ഇവിടെ വെക്കണം. ഇത് ഇതിനാണോ പൊന്നിസ ഉണ്ടാക്കണേ? ഇതെന്താ നെഞ്ചടി? അയ്യോടാ, ഞാൻ ശരിയാക്കിക്കോളാം, പേടിക്കണ്ട. അയ്യോ, വേപ്പിലില്ല, ഒന്നിട്ടിട്ട് വരൂ. ആണോ? അതായത് ചിക്കൻ, ബീഫ്, ഇത് അതിലേക്കുള്ള വേപ്പില വേഗം പൊട്ടിക്കണം. എനിക്ക് ചിക്കനൊക്കെ അത് മതി. അവിടെ വെച്ചോ, വേപ്പില പൊട്ടിട്ടാ. ഒരു ലോഡ് വേപ്പില ഞാൻ കൊണ്ടുവന്നു. ഒരു പൂ മാത്രം ചോദിച്ചു. ഒരു പൂക്കാലം നീ തന്നു. ഓ ഗൈസ്, ഭയങ്കര പണിയിലോട്ടോ, ഭയങ്കര തിരക്കില്ല. ഓരോരോ കാര്യങ്ങളും. പൊന്നൂസ് അപ്പുറത്തേക്ക് നമ്മുടെ കപ്പയും നെഞ്ചടിയും വെച്ചു അല്ലേ? പക്ഷെ മണം വന്നുണ്ട്, സംഭവം ശരിയാണ്. പക്ഷെ ഇഞ്ചി ഇടാൻ മറന്നുപോയി. അതായത് പക്ഷെ എരിച്ചിലിട്ടുണ്ട്, സാധാരണ ഫ്ലേവർ ഉണ്ട്, കുഴപ്പമില്ല. പക്ഷെ വെളുത്തുള്ളി കാര്യമില്ല. ഇനി ഇത് കഴിഞ്ഞിട്ട് അമ്മച്ചി ചോറ് വെക്കണം, അത് കഴിഞ്ഞിട്ട് ഫുഡ് കഴിക്കണം. അത് കഴിഞ്ഞിട്ടല്ലേ പൊന്നിച്ച് ചിക്കൻ കറി ഉണ്ടാക്കണേ? അപ്പോൾ തന്നെ അമ്മച്ചി മീൻ കറി ഉണ്ടാക്കാൻ മീൻ വെള്ളത്തിൽ ഇട്ടിട്ടുണ്ട്. ഇനി എനിക്ക് വേണം ഈ തേങ്ങ
ചിരണ്ടി കൊടുത്ത് തേങ്ങയുടെ മീനിന്റെ പരിപാടി തുടങ്ങാനിട്ടത്. ഈ ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ ഞാൻ നന്നാക്കി ചതച്ചതാണ് അല്ലേ പൊന്നുസേ. ഈ സബോള ഞാൻ നുറുക്കിയതാണ് അല്ലേ പൊന്നുസേ. പിന്നെ ഈ സബോള ഞാൻ നുറുക്കിയതാണ് അല്ലേ. ഇതും 2 സബോള ഞാൻ നുറുക്കിയതല്ലേ. പിന്നെ ആയിരിക്കണ വേപ്പല ഞാൻ പറിച്ചുകൊണ്ടുവന്നാണ്. എൻ്റെ കോൺട്രിബ്യൂഷൻസ് ഉണ്ട്. പിന്നെ ഈ മറ്റേ ഈ ഉണ്ണിയപ്പം ഇവിടെ നിന്ന് എടുത്ത് ഇവിടേക്ക് വെച്ചത് ഞാനാണ് അല്ലേ. അല്ല അമ്മച്ചിയെ അപ്പം ഉണ്ടാക്കാനുള്ള അമ്മച്ചിയെ അമ്മച്ചിയോട് അപ്പം ഉണ്ടാക്കാനുള്ള പരിപാടിയിലാണ്. ഞങ്ങളുടെ ഇഡ്ഡലി പാത്രം ഇത് കഴുകാനായിട്ട് ആൾക്കാർ പറയുന്നുണ്ട്. പക്ഷെ അതിന്റെ കളർ അതാണ്. അലുമിനിയം പാത്രങ്ങൾ കുറച്ച് നാൾ കഴിയുമ്പോ ആ കളറാവും. ഇത് എത്ര വർഷം പഴക്കുണ്ട് അമ്മച്ചി ഈ പാത്രത്തിന്? അത് 23 വർഷം. ആ 23 വർഷം പഴക്കമുള്ള ഞങ്ങളുടെ ഇഡ്ഡലി പാത്രം. കളർ കുറവ് അത് വീഡിയോ കാർഡ് കാണുമ്പോ കളർ ഉണ്ടാവില്ല. വീഡിയോയില് പറഞ്ഞായിരുന്നു കളർ കുറവാന്ന്. പക്ഷെ അത് കുറച്ച് ഇതുണ്ടെന്നുള്ളൂ. ഇഡ്ഡലി പാത്രം പെട്ടെന്ന് എനിക്ക് തോന്നണു അഴുക്കാവുന്നുണ്ട്. ചെളി അതിന്റെ അലുമിനിയത്തിന്റെ കളർ മാറും. പുതിയ കളർ ഉണ്ടാവില്ല. അതാണ് ഉള്ളില് യാതൊരു പ്രശ്നമില്ല. പുറത്ത് മാത്രം പ്രശ്നം. ഉള്ളിൽ യാതൊരു പ്രശ്നം ഞങ്ങൾക്ക് പ്രശ്നമില്ല കേട്ടോ. പൊന്നൂസാണ്ടാ ഉണ്ണിയപ്പം കൊറേ ഉണ്ടാക്കിയത്. അമ്മച്ചി മാവ് കളിക്കുന്നത് അമ്മച്ചല്ലേ. നീ കഴിച്ചു നോക്കില്ലല്ലോ. ഇത് അമ്മച്ചി ഉണ്ടാക്കിയത്. അത് അമ്മച്ചി കൊറേ ഉണ്ണിയപ്പം ഞാൻ കഴിച്ചു. ഉണ്ണിയപ്പം നല്ല രസമുണ്ട്. പൊന്നൂസ് കുഞ്ഞ് ഒരേ സ്പൂൺ ചോദിച്ചോളൂ. അമ്മച്ചി എളുപ്പത്തിൽ രസമുണ്ട്. മധുരല്ലേ? ഒരു 4 പച്ചമുളക്, 1 ഇഞ്ചി ഉണ്ട്, ഒരു 2 കുടം വെളുത്തുള്ളി, ഒന്ന് എന്തിന് ബീഫിലിക്ക. നമ്മുടെ അപ്പം റെഡിയായി. നല്ലതായിട്ടുള്ള അമ്മച്ചി. അപ്പം ഞാൻ മുറിക്കാം. അങ്ങോട്ട് കൊണ്ടോ. ഹാപ്പി ബർത്ത്ഡേ ടു യു, ഹാപ്പി ബർത്ത്ഡേ ടു മീ. അത് ശരിയാണല്ലോ അല്ലെ. 1 ലക്ഷമായിട്ട് നമ്മള് കേക്ക് മുറിച്ചില്ലല്ലോ. മറന്നുപോയി. അങ്ങനെ ഫുഡ് കഴിക്കാൻ പോവാണ്. പക്ഷേ പൊന്നൂസപ്പ കഴിക്കണല്ലോ. നീ കഴിക്കണില്ലല്ലോ പൊന്നൂസ. ഞാൻ കഴിക്കാൻ പോണ്. ഓക്കെ. അപ്പൊ നീ തീർത്തിട്ട് അങ്ങോട്ട് വാ കേട്ടാ. അമ്മച്ചി കഴിക്കണ്ട. അപ്പൊ ഇതാണോ അതിന്റെ ഉള്ളിൽ നിന്ന് എടുത്താ ഇഡ്ഡലി പാത്രത്തിൽ നിന്നല്ലേ. അപ്പൊ ഇത് സെപ്പറേറ്റ് വെക്കണില്ല. ഹായ് അല്ല ഫ്ലൈ ആവണന്റെ അല്ല, ചെറുതായിട്ട് അടി പിടിച്ച സ്മെല്ല് ഉണ്ടല്ലോ. അതെ അത് വേവ് കൂടി എന്തോ പ്രശ്നം ഉണ്ടല്ലോ. ഇങ്ങനെ എന്നോട് ഇടക്കണ്ടെന്ന് പറഞ്ഞിട്ട് നീ ഇളക്കണം എന്തിനടാ. ഹായ് അപ്പൊ ഞാളൊക്കെ എന്താ പ്രശ്നം? അയ്യോടേ രസണ്ടാ. വയസ്സിനാണ് എനിക്ക് എന്റെ അടുത്ത പണി. തേങ്ങ കൊറേ ഉണ്ടല്ലോ. ഇത് മൊത്തം ചേർന്നാണ്. ഞങ്ങളെല്ലാവരും ക്ഷീണിതരായേക്കാണ് അല്ലെ. പൊന്നൂസിനൊന്നാമത് എനിക്കും വയ്യ, പൊന്നൂസിനും വയ്യ. അമ്മച്ചിക്ക് അത്ര വയ്യായി ഇല്ലാത്തുള്ളൂ. പക്ഷെ അമ്മച്ചും പണിയെടുത്ത് വയ്യാണ്ടായി, ഞാനും പണിയെടുത്ത് വയ്യാണ്ടായി. നമുക്ക് നമ്മുടെ വീഡിയോ അവസാനിപ്പിച്ചാലോ പൊന്നൂസേ? ഞങ്ങള് വീഡിയോ അവസാനിപ്പിക്കാൻ പോയി ഗൈസ്. കാരണം വെച്ച് കഴിഞ്ഞാല് ഇനി നമുക്ക് ഇത് ഈ ക്യാമറ പിടിച്ചു നിന്ന് കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ പണികൾ നടക്കില്ല. ഇനി പണികളുണ്ട്. എനിക്ക് കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്യാനുണ്ട്. പിന്നെ അമ്പ് എടുക്കാൻ പോകണം. പിന്നെ അമ്പ് ഇങ്ങോട്ട് വരും. അപ്പൊ ഇനി ഞങ്ങളുടെ എന്നിട്ടാ ഇതന്നെ അടുക്കളയിലെ പരിപാടികൾ തന്നെ ഉണ്ട്. പിന്നെ വൈകുന്നേരം അമ്പ് വരുന്നത് വേണമെങ്കിൽ വീട്ടിലേക്ക് ചെറിയൊരു ക്ലിപ്പ് ഞാൻ ഇത് കഴിഞ്ഞിട്ട് വീഡിയോന്റെ അവസാനം കാണിച്ചു തരാം അല്ലെ. അതുള്ളൂ. പിന്നെ വൈകുന്നേരം കസിൻസ് ഒക്കെ വന്നതാണ്. അമ്പ് വന്നു കഴിഞ്ഞാൽ പിന്നെ വേറെ പ്രത്യേകിച്ച് പരിപാടിയൊന്നും ഇല്ല. ഞങ്ങളിവിടെ ഇരിക്കും. പിന്നെ ഫ്രണ്ട്സ് ആരെങ്കിലും ഒക്കെ വരും, ഭക്ഷണം കഴിക്കും, പോവും. അത്രയ്ക്കേ ഉള്ളൂ ഇന്നത്തെ പരിപാടി. അതെ. അപ്പൊ വേറെ പ്രത്യേകിച്ച് വേറെ കാര്യങ്ങളൊന്നും ഇല്ല. പൊന്നൂസിന് വയ്യാത്ത കാരണം ടാറ്റ ബൈ ബൈ സി പറയണ്ട. അപ്പൊ ടാറ്റ ബൈ ബൈ സി യു, ഗുഡ് നൈറ്റ്, ബോൺ നൈറ്റ്. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. ബൈ ബൈ. അങ്ങനെ